ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ. ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ. രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ. ഹരേ രാമ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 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 ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 हरे ഹരേ कृष्णा ഹരേ. हरे कृष्णा ഹരേ हरे कृष्ण माताजी प्रणाम माताजी। माता जी प्रणाम प्रणाम हरे माता कृष्णा। जी। ओम नमो भगवते वासुदेवाय। ओम जय नमो माता दी भगवते जय श्री वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरोन् श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीवशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिनिधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदादामदाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे। हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे। हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे। हरे राम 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 हरे हरे। हरे कृष्णा। जय जय भागवते देवा जय जय भागवता जय जय राधा कृष्ण स्वरूपा जय जय भागवता देवा जय जय भागवता। निगमकल्पतरोर्गलितं फलं सुखमुखादमृतद्रवसंयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्ठिकी। मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं
മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധനാമന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी प्रणाम माताजी हरे कृष्ण പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण ഹരേ കൃഷ്ണ. माताजी ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോണത് ശ്രീമദ് ഭാഗവതം ഫസ്റ്റ് കാൻഡോ അധ്യായം 3 ശ്ലോകം 5 കുറച്ച് വിവർത്തനം കൂടി ഉണ്ട്. 6ാമത്തെ ശ്ലോകം കൂടി ഇന്ന് തീർക്കാമെന്ന് വിചാരിക്കുന്ന. ഹരേ കൃഷ്ണ. ഭാഗവതം 5ാമത്തേല് ഭാവാർത്ഥം 5ാമത്തേല് ഈ പ്രപഞ്ചത്തിൽ സുവിഖ്യാതമായ മനുക്കൾ. അവിടെ നിന്ന് തുടങ്ങിയാണ് എടുക്കേണ്ടതെന്ന് തോന്നുന്നു അല്ലേ? മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് തുടങ്ങാം മാതാജി. അടുത്ത പാരഗ്രാഫാ ഇതെടുത്ത ഈ പ്രപഞ്ചത്തിൽ അത് അടുക്കണ്ടേ? അവിടെ നിന്ന് തുടങ്ങും. ഓക്കെ. തൊട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ പ്രപഞ്ചത്തെ സുവിഖ്യാതമായ മനുക്കൾ താഴെ പ്രതിപാദിക്കുന്നവരാണ്. യജ്ഞൻ സ്വയംഭൂവ മനുവെന്നും വിഭു സ്വരോഷിഷ മനുവെന്നും സത്യസേനൻ ഉത്തമ മനുവെന്നും ഹരി താമസ മനുവെന്നും വൈകുണ്ഠൻ രൈവത മനുവെന്നും അജിതൻ ചാക്ഷുഷ മനുവെന്നും വാമനൻ വൈവസ്വത മനുവെന്നും. ഇപ്പോഴത്തെ ഈ യുഗത്തിന് വൈവസ്വത മനുവാണുള്ളത്. വർത്തമാന യുഗം വൈവസ്വത മനുവിന്റെ കീഴിലാണ്. അപ്പൊ ഓരോരുത്തരുടെ കീഴിൽ ഓരോ യുഗങ്ങൾ വരികയാണ്. സാർവഭൗമൻ സാവർണി മനുവെന്നും ഋഷഭൻ ദക്ഷസാവർണി മനുവെന്നും വിശ്വക്സേനൻ ബ്രഹ്മസാവർണി മനുവെന്നും ധർമ്മസേതു ധർമ്മസാവർണി മനുവെന്നും സുധാമൻ രുദ്രസാവർണി മനുവെന്നും യോഗേശ്വരൻ ദേവസാവർണി മനുവെന്നും ബൃഹത് ഭാനു ഇന്ദ്രസാവർണി മനുവെന്നും അറിയപ്പെടുന്നു. മുകളിൽ പ്രസ്താവിച്ചതുപോലെ 43 ലക്ഷം കോടി സൂര്യവർഷങ്ങൾ ഭരിച്ച 14 മനുക്കളിൽ ഒരു സംഘം മനുക്കളുടെ നാമങ്ങളാണിവ. അതായത് ഇത്രയും സൂര്യവർഷങ്ങൾ ഭരിച്ച 14 മനുക്കളില് ഒരു സംഘം മനുക്കളുടെ നാമമാണ് ഇവിടെ പറഞ്ഞത്. അതെല്ലാം നമ്മുടെ പുരാണങ്ങളിലും വേദങ്ങളിലും ഒക്കെ കാണിച്ചു വെച്ചിട്ടുള്ള എഴുതി വെച്ചിട്ടുണ്ട്. മനുക്കളെ കൂടാതെ യുഗ അവതാരങ്ങളുമുണ്ട്. സത്യയുഗം ഏതാണ്? 4 യുഗങ്ങള്. ഒന്ന് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് 4 യുഗങ്ങൾ. ഓരോ യുഗത്തിലെയും അവതാര വർണ്ണങ്ങളും വ്യത്യസ്തമാണ്. വർണ്ണം ഓരോ യുഗത്തില് ഭഗവാൻ അവതരിച്ചു വരുന്ന നിറത്തിലും വ്യത്യാസമാണ്. ഗൗരവർണം, അരുണവർണം, കാർവർണം, പീതവർണം എന്നിവ യുഗ അവതാരങ്ങളുടെ യഥാക്രമ വർണ്ണങ്ങളാവുന്നു. അതായത് സത്യയുഗത്തില് ഗൗരവർണത്തില്, ത്രേതായുഗത്തില് അരുണവർണം, ദ്വാപരയുഗത്തില് കാർവർണം, കലിയുഗത്തില് പീതവർണം. ഇതാണ് യഥാക്രമ വർണ്ണങ്ങളാകുന്നു. ദ്വാപരയുഗത്തെ കൃഷ്ണ ഭഗവാൻ കാർവർണനായും കലിയുഗത്തിൽ പീതവർണനായ ചൈതന്യ മഹാപ്രഭുവായും അവതരിച്ചു. അപ്പൊ നമ്മൾക്ക് അത്രയും ഭാഗ്യം ചെയ്തവരാണ്. അതായത് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും നമുക്ക് കേൾക്കാൻ സാധിച്ചു. ദ്വാപരയുഗത്തിലുള്ള കൃഷ്ണ ഭഗവാന്റെ ധാമങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്കറിയാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചാണ് നമ്മളെല്ലാം. ആകയാൽ അഖില ഭഗവത് അവതാരങ്ങളും വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതെല്ലാം നമ്മള് സ്വന്തം കെട്ടിച്ചമച്ച കഥകളല്ല. ഇതെല്ലാം എന്തിലുള്ളതാണ്? വേദങ്ങളിൽ. വേദം എന്ന് വെച്ചാല് അറിവ്, അല്ലെ? അറിവ് അതിലെല്ലാം പ്രതിപാദിച്ചിരിക്കുന്നു. ആകയാൽ കപടനാട്യക്കാരന് ഭഗവത് അവതാരമായി വേഷം കെട്ടാൻ യാതൊരു പഴുതുമില്ല. അപ്പൊ നമ്മൾ ചോദിക്കണം, ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്ന കപടനാട്യക്കാരോട് ചോദിക്കണം, ഏത് വേദത്തില് അല്ലെങ്കിൽ ഏത് ശാസ്ത്ര ഗ്രന്ഥത്തിലാണ് നിങ്ങളുടെ അവതാരത്തെ പറ്റി എഴുതി വച്ചിരിക്കണേന്ന് നമുക്ക് ചോദിക്കാം. ഇതല്ലാതും
വേദങ്ങളിൽ പ്രതിപാദിച്ച കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അവതാരങ്ങളെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ നിശ്ചയമായും പ്രതിപാദിച്ചിട്ടുണ്ടാവും. ഒരവതാരം ഭഗവത് അവതാരമാണ് താനെന്ന് ഉദ്ഘോഷിക്കുകയില്ല. ഒരവതാരവും ഞാൻ ഭഗവാന്റെ അവതാരമാണെന്ന് പറയാറില്ല. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ശരിക്കും സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ്. പക്ഷെ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും അവതാരമാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ചിലർക്കൊക്കെ കാണിച്ചു കൊടുത്തു എന്ന് മാത്രം. പക്ഷെ അപ്പൊ തന്നെ അവരെ കൊണ്ട് അത് മറപ്പിക്കുകയും ചെയ്തു. എന്നാൽ സന്യാസി ശ്രേഷ്ഠന്മാർ ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ച് അനുമാനത്തിലെത്തുന്നു. സന്യാസി ശ്രേഷ്ഠന്മാര് ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഇന്ന സ്ഥലത്ത് ഇന്ന മാതാപിതാക്കളുടെ മകനായിട്ട് കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു അവതരിക്കുമെന്ന് ആദ്യമേ തന്നെ ശാസ്ത്രങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ടാണ് 500 വർഷങ്ങള് മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ സന്യാസി ശ്രേഷ്ഠന്മാര് ഇത് ഭഗവാന്റെ അവതാരമാണ്, അതായത് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ ഭക്തന്റെ വേഷത്തിലെത്തിയതാണെന്ന് അവർക്ക് മനസ്സിലായത്. അവതാര ലക്ഷണവും സവിശേഷമായ ദൗത്യവും ധർമ്മശാസ്ത്രങ്ങളെ വിശദമാക്കിയിരിക്കുന്നു. ഇനി പ്രത്യക്ഷ അവതാരങ്ങളെ കൂടാതെ ഭഗവാന് അസംഖ്യം അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളുണ്ട്. അങ്ങനെ ഉള്ള ഒരു അവതാരം ഏതാണ്? അധികാരപ്പെടുത്തപ്പെട്ട അവതാരം. ശക്തിയാവേശ അവതാരമൊക്കെ നമ്മുടെ ശ്രീല പ്രഭുപാദർ തന്നെ അങ്ങനെ ഒരു അവതാരമാണ്. അല്ലാണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഒന്നും എഴുതാനായിട്ട് ഒരു മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങളാണ് ശ്രീല പ്രഭുപാദ് നമുക്ക് വേണ്ടി ഭക്തരെ ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്തു വച്ചിരിക്കുന്നത്. ശക്തിയാവേശ അവതാരം എന്നാണ് പറയുക. അത്തരം അവതാരങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ അധികാരപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരോക്ഷമായി അധികാരപ്പെടുത്തുമ്പോൾ അവയെ വിഭൂതികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. പരോക്ഷമായിട്ട് ശരിക്കും കാണാതെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ഭഗവാൻ. അപ്പൊ അതിനെ ഭഗവാന്റെ വിഭൂതികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇപ്പൊ കുമാരന്മാർ ആരാണ് കുമാരന്മാര്? സനത് കുമാരന്മാർ, നാരദമുനി, മഹാരാജാവ്, ശേഷൻ, അനന്തൻ തുടങ്ങിയവരൊക്കെ പ്രത്യക്ഷ അവതാരങ്ങളാകുന്നു. വിഭൂതിയെ സംബന്ധിച്ചിടത്തോളം ഭഗവത്ഗീതയിലെ വിഭൂതി യോഗ അധ്യായത്തിൽ അവ സുവ്യക്തമായി വിശദമാക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഭഗവാന്റെ വിഭൂതികൾ എന്നുള്ളതൊക്കെ നമ്മള് ഭഗവത്ഗീതയിലെ വിഭൂതി യോഗ അധ്യായത്തില് വിശദമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 6. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. ഇപ്പൊ ഡെയിലി ഭാഗവതം ശ്ലോകങ്ങൾ വായിക്കും തോറും നമ്മൾക്ക് എന്താ വരുന്നുണ്ട്? സ്വാദ് പതേ പതേ അല്ലെ? ഈ ശ്ലോകം കാണുമ്പോഴത്തേനും അതൊന്ന് വായിക്കണം, മനസ്സിലാക്കണം എന്നുള്ള ഇഷ്ടം ആർക്കൊക്കെയാണ് വരുന്നത്? വരണില്ലേ? അതാണ്. അതായത് ഭാഗവതം നമ്മൾ ആദ്യം വിചാരിക്കും, അയ്യോ ഇത്രയും വലിയ പുസ്തകവും ഇത്രയും വെറുതെ ശ്ലോകവും വെറുതെ അതായത് ശാസ്ത്രങ്ങളൊക്കെ കുത്തി നിറച്ച് വെച്ചിരിക്കണത് നമ്മളെ കൊണ്ടൊന്നും പറ്റണ കാര്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ പൂജാമുറിയിൽ പട്ടിട്ട് പതിപ്പിച്ച് അവിടെ വെച്ചിരിക്കണം. ഭഗവാന് സൗകര്യമുള്ളപ്പോ വായിക്കട്ടെ എന്നുള്ളൊരു മട്ടിയില്. ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി ഇത് ഭഗവാനെ കുറിച്ചുള്ളത് നമ്മള് വായിച്ച് ആസ്വദിക്കാനും ഭഗവാനിലേക്ക് അടുക്കാനുമുള്ള ഒരു ശാസ്ത്ര ഗ്രന്ഥമാണെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങി. മനസ്സിലായില്ലേ എല്ലാവർക്കും? പഠിപ്പിച്ചു തരാൻ ആളുണ്ടായിട്ടാണ് മാതാജി. ഹരികൃഷ്ണ. അത് ഭഗവാൻ തന്നെ എത്തിക്കും. നമ്മൾക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ആഗ്രഹം ഉണ്ടായാല് ഭഗവാൻ എങ്ങനെയെങ്കിലും ഒരു വഴി നമ്മൾക്ക് കാണിച്ചു തരാം. അത് ആരെയായാലും ഭഗവാൻ എത്തിക്കും. അത് ഉറപ്പാണ്. അതേസമയം ഭൗതികതയിലെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും നമുക്ക് നടന്നു കിട്ടാനായിട്ട് വലിയ വകുപ്പൊന്നുമില്ല. അതേസമയം ആധ്യാത്മികമായിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ചറിയണം, അല്ലെ ഭഗവാന്റെ അമ്പലത്തിൽ പോകണം, അല്ലെ ഭഗവാന് സേവ ചെയ്യണം, ഇതൊക്കെ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാല് ഏത് വിധത്തിൽ നമുക്കത് നടത്തി കിട്ടും. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. അതായത്
സൃഷ്ടിയുടെ ആരംഭത്തില് ബ്രഹ്മചര്യം എന്നൊരു സത്യസാക്ഷാത്കാരത്തിനായിട്ടാണ് കുമാരന്മാര് ജനിച്ചത്. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. സയേവ പ്രഥമം ആദ്യമായിട്ട്, ഫസ്റ്റ്. ദേവ കൗമാരം സർഗമാസ്വദ. കൗമാരം അതായത് അവിവാഹിതര്, അവര് ബ്രഹ്മചാരികളായിട്ടാണ്. അവർക്ക് ആ കൗമാര പ്രായം മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് വലുതാവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കൗമാര പ്രായത്തിലുള്ള 4 കുമാരന്മാരെയാണ് സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതാഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. അപ്പൊ കൗമാരപ്രായത്തിൽ നമ്മ ബ്രഹ്മചാരികളാണ്. എല്ലാ കുട്ടികളും ബ്രഹ്മചാരികളാണ് അല്ലെ. അവരെ ബാല്യം കഴിഞ്ഞ് കൗമാരപ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവര് ബ്രഹ്മചാരികളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ യൗവന ദശയിലേക്ക് വരിക. അപ്പോൾ മാത്രമാണ് അവരെ ബ്രഹ്മചര്യം മാറുന്നത്. അപ്പൊ സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. സ ഏവ നിശ്ചയമായും ദേവഃ പ്രഥമം തന്നെ, ദേവഃ പരമപുരുഷൻ, കൗമാരം കുമാരന്മാർ, അവിവാഹിതർ, സർഗം സൃഷ്ടി. പരമപുരുഷൻ അവിവാഹിതർ എന്നുള്ളൊരു സൃഷ്ടി നടത്തി. ആശ്രിതമായി അല്ലെ വിധേയമായി. ചചാര നിർവഹിച്ചു അല്ലെങ്കിൽ അനുഷ്ഠിച്ചു. ദുശ്ചരം നിർവഹിക്കാൻ വളരെ പ്രയാസമേറിയ. ബ്രഹ്മചര്യം സത്യത്തെ അഥവാ ബ്രഹ്മത്തെ വിധേയത്വത്തോടെ സാക്ഷാത്കരിക്കുക. അണ്ഡിതം അതാണ് ബ്രഹ്മചര്യം. അഖണ്ഡിതം എന്നായിരിക്കും ഇവിടെ. നിർവിഘ്നം. ബ്രഹ്മചര്യം അഖണ്ഡിതം, നിർവിഘ്നം. ഇനി വിവർത്തനം ഒന്ന് നോക്കിയിട്ട് നമുക്ക് ശ്ലോകം നോക്കാം. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന് 4 കുമാരന്മാർ അല്ലെങ്കിൽ അവിവാഹിതരായവർ ഉണ്ടായിരുന്നു. ബ്രഹ്മദേവന് ഏറ്റവും ആദ്യം ഉണ്ടായതാണ് 4 കുമാരന്മാർ. അഖണ്ഡിതമായ ബ്രഹ്മചര്യ വ്രതത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. ബ്രഹ്മാവ് പറഞ്ഞ് 4 കുമാരന്മാരെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞ്, നിങ്ങള് ഇനി പ്രപഞ്ചത്തില് സൃഷ്ടികളെ ഉണ്ടാക്കലാണ് നിങ്ങളുടെ കർത്തവ്യം എന്ന് പറഞ്ഞു. പക്ഷെ അവരെന്ത് പറഞ്ഞു? ഇല്ല, ഞങ്ങൾ അതിനു വേണ്ടിയല്ല. അഖണ്ഡിതമായ ബ്രഹ്മചര്യ, അത് അഖണ്ഡിതം തന്നെയാണത്. ഇവിടെ അണ്ഡിതം എന്നല്ല, അഖണ്ഡിതം, നിർവിഘ്നം. അഖണ്ഡിതമായ ബ്രഹ്മചര്യ വ്രതത്തിൽ. ബുക്കിൽ അങ്ങനെയാണോ? അഖണ്ഡിതം. അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്യകൾ, അവര് തപസ്യ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനിൽ എത്തിച്ചേരാനാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ ത്രിഗുണങ്ങളിലൊന്നും പെടാൻ പോണില്ല, ഭൗതിക ജീവിതം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു നിഷ്കർഷയോടുകൂടി അവര് ബ്രഹ്മചര്യ വ്രതത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്യകൾ അനുഷ്ഠിച്ചു. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ സയേവ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ സയേവം പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. മാതാജി വായിച്ചോളൂ. ഭാരതി മാതാജിയുടെ ദീക്ഷ നെയിം ടൈപ്പ് ചെയ്തിടണോട്ടാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭഗവതേ വാസുദേവായ
स एव प्रथमं देवा कौमारं सर्गमाश्रितः चचारादुच्चर्यं ब्रह्मा ब्रह्मचर्यमखण्डितम् താങ്ക് യു മാതാജി. പ്രഭു വായിച്ചോളൂ. स एवं प्रथमं देवं कौमारं स्वर्गमाश्रितः चचार दुच्छर्यं ब्रह्मचर्यमखण्डितम्. ഹരേ കൃഷ്ണ. പ്രഭു ഹരേ കൃഷ്ണ മാതാജി. സ്വർഗല്ല പ്രഭു, സർഗം. അതേപോലെ സർഗം. സ ഏവ പ്രഥമം ദേവം പ്രഭു. ഹരേ കൃഷ്ണ. സ ഏവം പ്രഥമം ദേവം ഏവന്നില്ല, സ ഏവ പ്രഥമം ദേവ കൗമാരം സ്വർഗമാശ്രിതഃ ചചാര ദുച്ഛര്യം ബ്രഹ്മചര്യം അഖണ്ഡിതം. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. സ ഏവ പ്രഥമം ദേവ കൗമാരം സ്വർഗമാശ്രിതഃ. സർഗം പ്രഭു. ഹരേ കൃഷ്ണ. സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മചര്യ അഖണ്ഡിതം. താങ്ക് യു പ്രഭു. പ്രഭു വായിക്കാറില്ല വിനോദ് കുമാർ പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അടുത്തത് ഒരാള് കൗമാരം സർഗമാസ്ഥിതഃ ചചാരത് ദുശ്ചരം ബ്രഹ്മചര്യമഖണ്ഡിതം. ദുശ്ചര്യം ബ്രഹ്മ സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിതഃ ചചാരം ദുശ്ചര്യം ബ്രഹ്മചര്യമഖണ്ഡിതം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. നിശ്ചിത കാലയളവിൽ ഭൗതിക ലോക സൃഷ്ടി, നിർവഹണവും സംരക്ഷണവും ഉന്മൂലനവും സംഭവിക്കുന്നു. ഒരു നിശ്ചിത കാലയളവ് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് അതിലൊന്നും നമ്മളുടെ ആകെ കുറച്ച് ആയുസ്സൊക്കെ ഉള്ളൂ. പക്ഷെ ബ്രഹ്മാവിന്റെ ആ കൽപ്പം അവസാനിക്കുമ്പോൾ ഇതെല്ലാം സൃഷ്ടി, നിർവഹണവും സംരക്ഷണവും ഉന്മൂലനവും, അതാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം, അതെല്ലാം സംഭവിക്കുന്നു. ബ്രഹ്മദേവന്റെ സവിശേഷതയ്ക്ക് അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന സൃഷ്ടികൾക്ക് വ്യത്യസ്ത നാമങ്ങളുണ്ട്. മുകളിൽ പ്രസ്താവിച്ച കുമാരന്മാർ ഭൗതിക ലോകത്തിലെ സൃഷ്ടിയിലാണ് ആവിർഭവിച്ചത്. ഭൗതിക ലോകത്തിൽ ആദ്യത്തെ സൃഷ്ടിയായിരുന്നു സനത് കുമാരന്മാർ. ശിക്ഷണപരമായ കഠിന ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അവർ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ അഭ്യസിച്ചു. അവര് ബ്രഹ്മസാക്ഷാത്കാരമാണ്. 3 തരത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാം. ഏതൊക്കെയാണ്? വിശദമായിട്ട് നമ്മള് പഠിച്ചു കഴിഞ്ഞാണ്. ബ്രഹ്മം അതായത് പ്രകാശം, അതിലിങ്ങനെ ആ സാക്ഷാത്കാരത്തിനായിരുന്നു നമ്മുടെ സനത് കുമാരന്മാര് പ്രാധാന്യം കൊടുത്തത്. പക്ഷെ അവസാനമായപ്പോൾ അവര് തുളസിയുടെ മണം, അവര് തുളസീനെ മണത്തപ്പോഴാണ് ഭഗവാന് സേവ ചെയ്തുകൊണ്ട് ഭഗവാന്റെ പരമാത്മാവും കഴിഞ്ഞ് അപ്പുറം ഭഗവാനിധി, ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് അവർക്ക് സാധിച്ചത് തുളസി മണം കിട്ടിയപ്പോഴാണ്. അപ്പൊ ആദ്യം അവർ ചെയ്തിരുന്ന ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ അഭ്യസിച്ചു. ഈ കുമാരന്മാർ അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളാണ്. ഇത് 2 തരം അവതാരങ്ങളുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഒന്ന് അധികാരപ്പെടുത്തപ്പെട്ടതും പിന്നെ വിഭൂതിയും, അല്ലെ? അപ്പൊ അധികാരപ്പെടുത്തപ്പെട്ട ഒരു അവതാരമാണ് സനത് കുമാരന്മാർ. കഠിനവും ശിക്ഷണപരവുമായ ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കുന്നതിന് മുമ്പ് അവരെല്ലാവരും യോഗ്യരായ ബ്രാഹ്മണരായിരുന്നു. നമ്മൾക്ക് എന്താണ് ഭാഗ്യം തന്നെയാണ് നമുക്ക് ജന്മം ബ്രാഹ്മണ കുലത്തിൽ കിട്ടുന്നത്. നമ്മൾ മുൻപ് ചെയ്തു വെച്ച ഒരു പുണ്യത്തിന്റെ ഫലം തന്നെയാണ്. പക്ഷെ ബ്രാഹ്മണര് എല്ലാവരും ആ ഒരു യോഗ്യത കൊണ്ട് നടക്കണില്ല, അല്ലെ? ചാതുർവർണ്ണ മയാ സൃഷ്ടം ഗുണകർമാദി വിഭാഗശ എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ അളവുകോല്, നമ്മളുടെ പ്രവൃത്തി അനുസരിച്ചാണ് നമ്മുടെ വർണ്ണം തീരുമാനിക്കുന്നത്. ഏത് കുലത്തിൽ ജനിച്ചാലും അവർക്ക് ഭഗവാനിൽ എത്തിപ്പെടാനുള്ള അവസരമുണ്ട്. ഒരാൾ ബ്രാഹ്മണ യോഗ്യത ജന്മത്താൽ അല്ലാതെ കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും ആർജിക്കണമെന്നും
അപ്രകാരമേ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ ഒരാൾ അനുഷ്ഠിക്കാവൂ എന്നും ഈ ദൃഷ്ടാന്തം നിർദ്ദേശിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ ഭാവാർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കണ. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. നമുക്കപ്പോ അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി ഒന്നാമത്തെ സനത് കുമാരന്മാരെ. ഇനി രണ്ടാമത്തെ ദ്വിതീയം. രണ്ടാമത് ആരാന്ന് നോക്കാം നമുക്ക്. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപുഹു. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം ഉദ്ധരിഷ്യനുപാദത്തെ. ആരാണ്? ലളിത മാതാജി മ്യൂട്ട് ചെയ്തിരിക്കാം. ലളിത മാതാജി മ്യൂട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപുഹു. എന്താന്ന് വെച്ചാല് നല്ല പനിയും ചുമയൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചില്ല എങ്ങനെ ക്ലാസ് എടുക്കാൻ സാധിക്കുന്നു. ഡോക്ടറെ പോയി കുറച്ചാളത്തെ അങ്ങോട്ട് എത്തിയുള്ളൂ. പക്ഷെ നിങ്ങളുടെ അരിയത്ത് എത്തിയപ്പോ എന്റെ അസുഖമൊക്കെ മാറിയ പോലെ തോന്നി. അപ്പൊ ക്ലാസ് എടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് ഭാവാർത്ഥം വായിപ്പിച്ചിട്ട് ക്ലാസ് വേണ്ടാന്ന് വെക്കണ്ട എന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷെ എനിക്ക് തന്നെ ഇത്ര നേരം ആ പനിയുടെ ഓർമ്മയുണ്ടായിരുന്നില്ല. ഇപ്പൊ ആ സംസാരത്തിന്റെ ഇടയിലാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് തന്നെ. ഹരേ കൃഷ്ണ. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം ഉദ്ധരിഷ്യനുപാദത്തെ യജ്ഞേശ സൗകരം വപുഹു. സൗകരം. ആരാണ് സൗകരം? കേട്ടിട്ടുണ്ടോ? പന്നി. പന്നിയെ പോലുള്ള വരാഹാവതാരം. വപുഹു ശരീരം. ആ പന്നിയുടെ ശരീരം ആര് സ്വീകരിച്ചു? ഭഗവാൻ. അല്ലെ? എല്ലാവരും അകറ്റി നിർത്തണ ആ രൂപത്തെ, ഒട്ടും വൃത്തിയില്ലാത്ത അങ്ങനെയുള്ളത് ആണ് പന്നിയുടെ ജന്മം എന്ന് പറയും അല്ലെ. ആ രൂപം വരെ ഭഗവാൻ സ്വീകരിച്ചു. എന്തിനു വേണ്ടി? ഭഗവാൻ ഭക്തർക്ക് വേണ്ടിയിട്ട് ഭൂമി രസാതലത്തില് പോയപ്പോള് അല്ലെ, അത് അവിടുന്ന് ഉദ്ധരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സൗകര രൂപ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതാ ഗോവിന്ദത്തില് പറയുന്നുണ്ട് അല്ലെ, ആദ്യത്തെ ഇതില്. ഹരേ കൃഷ്ണ. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം. ഇപ്പൊ നമുക്ക് ശ്ലോകം ചൊല്ലുമ്പോള് അതിലൊന്ന് ശ്രദ്ധിച്ചാല് കുറെ വാക്കുകൾ നമുക്ക് കിട്ടും. അപ്പൊ അതിനനുസരിച്ച് നമ്മള് വീണ്ടും വിവർത്തനവും ഈ മീനിങ്ങും ഒന്ന് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. അതാണ് നമ്മൾ ഒരു പദം മുന്നോട്ട് വെച്ചാല് ഭഗവാൻ 10 പദം നമ്മുടെ അടുത്തേക്ക് വരും. ഹരേ കൃഷ്ണ. അത് നമ്മളൊക്കെ അനുഭവത്തിന്ന് മനസ്സിലാവും. ദ്വിതീയം തു ഭവായാസ്യ രസാദലഗദാമഹീം. മഹീം എന്താണ്? മഹീം എന്ന് വെച്ചാല് ഭൂമി. ഉദ്ധരിഷ്യനുപാദത്തെ യജ്ഞേശ സൗകരം വപുഭൂമിനെ നോക്കാം. ദ്വിതീയം രണ്ടാമത്തെ. തു എന്നാൽ ഭാവായ ക്ഷേമത്തിനായി അസ്യ ഈ ഭൂമിയെ രസതല നിമ്നതലങ്ങളിൽ താഴ്ന്നു പോയത്. നമ്മള് അധോലോകങ്ങൾ ഇന്നലെ പഠിച്ചപ്പോള് മനസ്സിലാക്കിയപ്പോള് രസാതലം തലാതലം അതൊക്കെ വായിച്ചതാണ് അല്ലെ. ഇപ്പൊ രസതല നിമ്നതലങ്ങളിൽ താഴേലല്ലോ അധോലോകത്തിൽ ഗതിയും പോയി. ഭൂമി തന്നെ അധോലോകത്തിലേക്ക് പോയി. മഹീം ഭൂമി ഉദ്ധരിഷ്യൻ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവന്നു. ഉപാദത്ത സ്ഥാപിച്ചു. ഉദ്ധരിഷ്യന്നുപാദത്ത എന്നാണ് അവിടെ. ഉപാദത്ത സ്ഥാപിച്ചു. യജ്ഞേശഃ നിയന്ത്രകൻ അഥവാ പരമോപഭോക്താവ്. സൗകരം വരാഹവതാരം. വപുഹു അവതാരം. വിവർത്തനം. ശൈലപ്രഭുപാദിക്ക് ജയ്. സർവയജ്ഞങ്ങളുടെയും പരമഭോക്താവായ ഭഗവാൻ വരാഹാവതാരം, രണ്ടാമത്തെ അവതാരം. അപ്പൊ ഒന്നാമത്തെ അവതാരം ഏതായിരുന്നു? അല്ലല്ല, സനത്കുമാരന്മാര് ബ്രാഹ്മണരായിരുന്നു. ഹരേ കൃഷ്ണ. രണ്ടാമത്തെയാണ് വരാഹാവതാരം സ്വീകരിച്ച് ഭൂമി ക്ഷേമാർത്ഥം, ഭൂമിയെ
പ്രപഞ്ചത്തിന്റെ അധോലോകമായ രസാതലത്തിൽ നിന്നും ഉയർത്തി. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ശ്ലോകം പഠിക്കാം. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ദ്വിതീയം തോ ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപുഃ. പാദത്താന്നാണോ? എന്താണ് മാതാജി? പാദത്തെ പാദത്തെ എന്നല്ല, അത് രണ്ട് വാക്കെന്ന് വെച്ചാ ഒന്ന് ഉദ്ധരിഷൻ ഉയർത്തുന്നു, ഉപാദത്ത അല്ലാണ്ട് പാദത്തെ എന്ന് പറയരുത്. ഉദ്ധരിഷൻ നുപാദത്ത ഒരുമിച്ച് പറയുമ്പോ ഉദ്ധരിഷൻ ഉപാദത്ത യജ്ഞേശ സൗകര്യം വപുഃ. ഇനി നേരത്തെ വായിക്കാത്ത ഒരു 3 പേരൊന്ന് വായിച്ചോളൂ. ലീല മാതാജി വായിച്ചോളൂ. ദ്വിതീയം തോ ബാക്കിയുള്ളവരെ ഓഫ് ചെയ്യട്ടാ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. വായിച്ചു കഴിഞ്ഞാ കേട്ടില്ല മാതാജി. വസന മാതാജി വായിച്ചോളൂ. കൃഷ്ണ നമോ ഭഗവതി വാസുദേവായ. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം ബഭുഃ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ആള്. ഹരേ കൃഷ്ണ. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്തെ യജ്ഞേശ സൗകരം ബഭുഃ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നമുക്കൊന്ന് നോക്കാം. സമയായി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ